Hello guys, welcome back to my channel Dakshina Dhruvam. നമ്മൾ ഇന്ന് ചെറിയ വീഡിയോ ഇട്ടു. നാളെ മോളുടെ ഒക്കെ ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ അതിൽ ഫ്ലവർ ഒക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നമുക്കിവിടെ ഫ്ലവർ ഒന്നും ഇല്ല നന്നായിട്ട്. അപ്പം ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണിത് ജമന്തി. ഇതപ്പം എങ്ങനെയാണ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാമെന്നുള്ളതാണ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. നമ്മൾ ഇതുപോലത്തെ ഒരു ബോക്സ്, അടപ്പുള്ളൊരു ബോക്സ് എടുക്കുക. ബോക്സ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ ഇതേപോലെ ഇങ്ങനെ അതിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ അതിൽ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തതിന് ശേഷം ഓരോ ഫ്ലവർ എടുത്ത് അതിൽ നനവ് ഇങ്ങനെ ഒപ്പിടണം. നനവ് ഒട്ടും പാടില്ല കേട്ടോ. ഓരോ ഫ്ലവർ എടുത്തെടുത്ത് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തതിൽ ഇത് വൈകുന്നേരം ഒരു 5 മണി ആയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. കവറിൽ നേരിട്ട് വയ്ക്കാൻ പറ്റത്തില്ല, ചീത്തയായിപ്പോ. ഓരോ ഫ്ലവറും നാളെ ഫ്രഷ് ആയിട്ടിരുന്നാൽ മതിയായിരുന്നു. മോള് നല്ലൊരു കിഡിലൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ ഓണം സെലിബ്രേഷൻ ഇട്ടുകൊണ്ട് പോകാനായിട്ട്. നാളെ റെഡിയാകുന്നതും പോകുന്നതും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞാണെങ്കിൽ മുണ്ട് ഷർട്ടൊക്കെയാണ്. ഇതെല്ലാം നാളെ കാണാം. ഇതൊന്ന് ഫ്രഷ് ആയിട്ടിരിക്കാൻ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. നാളെ ഇതെങ്ങനെ കൊണ്ടുപോകുന്ന ഇവര് ഗ്രൂപ്പ് തിരിച്ചിട്ടുണ്ട് കേട്ടോ. ക്ലാസ് വൈസ് അല്ല, എല്ലാ ക്ലാസ്സിലൂടെ നിർത്തിച്ചിട്ട് നമ്പേഴ്സ് ഇട്ടിട്ട് മോനും ഒരേ ഗ്രൂപ്പിലാണ്, ഗ്രീൻ ഗ്രൂപ്പിലാണ് അവർ രണ്ടുപേരും. ഗ്രൂപ്പ് ലീഡേഴ്സിനെ രാവിലെ കൊണ്ട് തേപ്പിക്കണം. ലീഡേഴ്സാണ് കളം അത്തപ്പൂവിൻ്റെ എന്നതാ കുഞ്ഞെ, അത്തപ്പൂവിൻ്റെ ബെമ്പുക്കുട്ട എന്നെ എടുക്കുക. ക്ലാസ് ലീഡേഴ്സാണ് ഡിസൈൻ, അത്തപ്പൂക്കളത്തിൻ്റെ ഡിസൈൻ കൊണ്ടുവരുന്നത്. ഒരു തികയെ പൊമ്മൂനെ കൊണ്ടുവരുന്നതും കളം വരയ്ക്കുന്നതും ഇടുന്നതും എല്ലാം ചേച്ചിമാരാട്ടോ. ഫുള്ള് അമർത്തി വെച്ച് കുളവാകുന്നൊരു പേടിയുണ്ട്. ഇത് ചേർന്നത്ര എഴുതി വെക്കുന്നുള്ളേ. ബാക്കി പിന്നെ ചേരുന്നത്ര വെക്കാൻ പറ്റത്തുള്ളൂ മോനെ, അല്ലെങ്കിൽ ഫുള്ളും അങ്ങനെ അമർത്തി വെച്ചാൽ ചിലപ്പോൾ എൻ്റെ അമ്മ ഇത് ശരിയാണേ. ഇത് എൻ്റെ ബോസ് വാങ്ങിച്ചാൽ മതിയായിരുന്നു. രണ്ടെണ്ണം എവിടെങ്കിലും വെച്ചാൽ മതി. ഇത് ഫ്ലവറായിട്ട് ഇടാനല്ലല്ലോ, ഇതിങ്ങനെ അടത്തിയിട്ട് ഇങ്ങനെ ഇടാനാ നമുക്ക്. അടത്തി ഇങ്ങനെ അടത്തി ഇങ്ങനെ ഇടലായിട്ട് ഇല്ലായിരിക്കാം, എനിക്കറിയത്തില്ല. പെട്ടെന്ന് ആൾക്കായി പോകുന്ന ഇത് കാണിച്ചതാണ്. ഇത് വെച്ചിട്ട് നല്ല മുറുക്കി അടച്ച് ഫ്രിഡ്ജ് ഫുൾ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുക. ഫ്രീസറിൽ വെക്കല്ലോ കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. രാവിലെ ഇതിൻ്റെ സ്റ്റേജ് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.